ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മിന്നാനീസ് വ്ളോഗ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ട സ്റ്റൂ ആണ്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനായ മുട്ട സ്റ്റൂ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. മുട്ട സ്റ്റൂ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് പച്ചക്കറികൾ വേവിച്ചെടുക്കണം. ഞാനതിനു വേണ്ടി ഇവിടെ ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ സവാള, മൂന്ന് പച്ചമുളക് ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ നല്ലപോലെ വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രമല്ല നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എടുക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് കൊടുക്കാം. അതിനകത്തോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് ഒരു 4 ഏലക്കായ, 4 ഗ്രാമ്പു, ഒരു ചെറിയ പീസ് കറുകപ്പട്ട, അതിനെ നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ബേലീഫ്, ഇത്രയും സാധനം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ലപോലെ ചൂടാകുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മസാലയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇപ്പം സവാള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 3 വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടി ഞാൻ 1 ടീസ്പൂൺ കുരുമുളകും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ആ പൊടിച്ച് നല്ലപോലെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടിയും പെരിഞ്ചീരകം പൊടിയും ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലാത്തവരാണെങ്കിൽ ഇതേപോലെ ഇൻസ്റ്റൻ്റായിട്ട് പൊടിച്ചിട്ടായാലും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ സമയത്തൊക്കെ തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യണമെങ്കിൽ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ മസാലകളുടെയൊക്കെ ഒരു പച്ചമണം വിട്ടു പോകുന്നത് വരെ നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുക്കുമ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നിട്ട് ചൂടാക്കിയെടുക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇനി ഇതിനകത്തോട്ട് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. ഞാൻ മുട്ട പുഴുങ്ങിയതുമ്പോൾ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ മസാലയൊക്കെ അതിനകത്തോട്ട് പിടിക്കുന്നതിന് വേണ്ടി ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം 1-2 മിനിറ്റ് ഇതിനെ ഇതിനകത്തിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ മുട്ടയിലകത്തോട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കും. അതിനു വേണ്ടിയാണ് 2 മിനിറ്റ് നമുക്കിതിനെ ഇങ്ങനെ നല്ലപോലെ ചൂടാക്കിയെടുക്കാം. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലിലാണ് പച്ചക്കറികൾ വേവിച്ചെടുത്തത്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ സ്റ്റേജിൽ നമ്മൾ ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നോക്കിയിട്ട് ഈ സ്റ്റേജിൽ ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങയുടെ 1/2 പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് 1/2 പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, നല്ല കട്ടിയോടുകൂടിയ പാല്. നമുക്കിനി ഇതിനെ നല്ലപോലെ ഇളക്കിയൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങയുടെ 1/2 പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി മുട്ട സ്റ്റൂ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടി ആയാലും ചപ്പാത്തിയുടെ കൂടി ആയാലും ഒക്കെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും മിനാനീസ് വ്ളോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതിൽ ഓൾ ഓപ്ഷൻ കൂടെ ഒന്ന് സെലക്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീഡിയോസ് ഒന്നും മിസ്സായി പോവില്ല. Thank you.